ദേവാമൃതം. നമസ്കാരം. ദേവാമൃതത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദേവാമൃതം. പൊള്ളിയാലും നിന്നോട് ചേർന്നിരിക്കാമല്ലോ എന്ന് കനലിനോട് ചാരും. ചില തിരിച്ചറിവുകളാവട്ടെ സ്നേഹത്തിന്റെ മാനദണ്ഡം. ഈ വാക്കുകൾ ഓർത്തുകൊണ്ട് ഇന്നത്തെ ദേവാമൃതം നമുക്ക് ആരംഭിക്കാം. ദേവാമൃതത്തിൽ ആദ്യം ഗുരുമാർഗം, ശ്രീ സാന്ദ്രാനന്ദ സ്വാമികളുടെ വാക്കുകളിലൂടെ. ഓം ശ്രീനാരായണ പരമ ഗുരവേ നമഃ. ഗുരുമാർഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. എപ്പോഴും എല്ലാവരും വളരെയധികം അഡ്വാൻസായി ചിന്തിക്കുന്ന ഒരു സമയം. പ്രത്യേകിച്ച് ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഈ മനുഷ്യ ജന്മത്തെക്കുറിച്ച്, ഇതിന് ഈ ജീവന് പുനർജന്മമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒരുപാട് വ്യക്തികൾ ഭൗതികവാദികൾ ഉൾപ്പെടെ ചിന്തിക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് പുനർജന്മം ഉണ്ട് എന്ന് പറയുന്നത്? നമ്മളുടെ ചുറ്റുപാട് നമ്മൾ കണ്ണോടിക്കുമ്പോൾ പലപ്പോഴും നമ്മളുടെ ബുദ്ധിക്ക്, നമ്മളുടെ ആധുനിക വിദ്യാഭ്യാസത്തിന്, ചിന്തകൾക്ക് പിടികിട്ടാത്ത രീതിയിൽ പല മനുഷ്യജന്മങ്ങളും നമ്മൾ കാണുന്നുണ്ട്. ഈ മനുഷ്യജന്മം എന്തുകൊണ്ടാണ്? ഇപ്പോൾ ഒരു അച്ഛൻ അമ്മ, അവർക്കുണ്ടാകുന്ന മക്കൾ ഒരേ അമ്മയുടെ ഉദരത്തിൽ പിറക്കുമ്പോഴും, നാല് മക്കളുണ്ട് എങ്കിൽ അല്ലെങ്കിൽ രണ്ട് മക്കളുണ്ട് എങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവ വിശേഷങ്ങളോടുകൂടി അവർ ജനിക്കുന്നു. എന്തുകൊണ്ട്? അച്ഛൻ്റെയും അമ്മയുടെയും ചിന്തകളോ അവരുടെ സ്വഭാവമോ ലഭിക്കാത്ത, ആ രീതിയിൽ സ്വാധീനം വരാത്ത ധാരാളം മക്കളെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ ജനിക്കുമ്പോൾ തന്നെ മാറാവ്യാധികളായിട്ട് ഇവിടെ പലരും ജനിക്കുന്നുണ്ട്. ജനിച്ചതിന് ശേഷം ഒരുപാട് അസുഖങ്ങൾ അവരെ വേട്ടയാടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് ഒരു പഠനം നടത്തുമ്പോൾ, മുൻവിധികളില്ലാതെ ഒരു പഠനം നടത്തുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും ഒരു ജീവന് പുനർജന്മമുണ്ട് എന്നുള്ളതാണ്. ഗീതയും അതുപോലെ തന്നെ ഉപനിഷത്തുക്കളും ഒക്കെ അതിനെ വളരെയധികം സൂക്ഷ്മമായി വിശകലനം ചെയ്യുകയും അതിന് പരിഹാരം പറയുകയും ചെയ്യുന്നുണ്ട്. ശ്രീനാരായണ ഗുരുദേവനും പുനർജന്മത്തെക്കുറിച്ചൊക്കെ വളരെയധികം പല സന്ദർഭങ്ങളിലും എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ കർമ്മങ്ങൾ സംശുദ്ധമായിരിക്കണം, ആരെയും ഉപദ്രവിക്കാത്ത രീതിയിലായിരിക്കണം, എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുന്ന വിശാലമായ രീതിയിലുള്ള ചിന്തകളും പ്രവൃത്തികളും ഒക്കെ ഉള്ളവരായിരിക്കണം. അതല്ലാതെ മനഃപൂർവ്വം മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും മറ്റുള്ളവർക്ക് ദുഃഖമുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന ചിന്തകൾ, ആ രീതിയിലുള്ള പ്രവൃത്തി, കർമ്മം ഒക്കെ ആ മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ അവനെ പിന്തുടരും. ആ കർമ്മങ്ങളെല്ലാം വീണ്ടും തിരിച്ചടിക്കും. അങ്ങനെ ഒരു തിരിച്ചടി ആണ് സാധാരണഗതിയിൽ ഈ പുനർജന്മത്തിലൂടെ നമ്മൾ കാണുന്നത്. അപ്പം ഇവിടെ നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവൻ നല്ല സ്വഭാവത്തോടുകൂടി അടുത്ത ഒരു ജന്മത്തിലേക്ക് വരികയും, ചീത്തയായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അവൻ്റെ അടുത്ത ജന്മം ആ രീതിയിൽ ബന്ധപ്പെട്ടും ഇരിക്കും. തീർച്ചയായും ഗുരുവിൻ്റെ ദൈവചിന്തനം എന്നുള്ള കൃതി ഈ തരുണത്തിൽ നമ്മൾ ഓരോരുത്തരും പഠിക്കുന്നത്, വിചാരം ചെയ്ത് നന്നായിരിക്കും. എല്ലാവർക്കും നമസ്കാരം. ദേവാമൃതം.